എല്ലാവരും സെറ്റാണ്. ധനേഷ 2 വാക്ക് ചാനലിൽ തകർക്കണണ്ടാ അസറോ അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടാ. അസറെ പാറിയിട്ടാ അപ്പൊ അസറിന്റെ ലൈവ് ടാങ്കാണ് കാണുന്നത്. ലൈവ് ടാങ്കിൽ 2 പാരുണ്ട്. നല്ല സൈസ് പാരാണല്ലോടാ. എന്നാലും ഒരേ സൈസിലുള്ള 2 കിട്ടി. അതിന് നല്ല ചെറുതാണ് അല്ലേ. ഓക്കേടാ ഓക്കേടാ. എന്താ അന്നേരേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നുണ്ട് നിനക്ക് മീൻ പിടിച്ചാൽ ജസ്റ്റ് ഒന്ന് മീനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഏത് മീനാണ് എന്താണ് സംഭവം എന്നൊന്നും അറിയില്ലല്ലോ. അതൊന്നും പറയാൻ പറ്റില്ല. അത്ര ഇപ്പോൾ നമ്മളെ പോലെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇനിയെങ്കിലും എന്തായാലും ആ മീൻ കിട്ടുമ്പോൾ ഒന്ന് കാണിച്ചിട്ട് ഒന്ന് പറയണം എന്ത് മീനാണ്. ഓക്കെ, ഒരു ചെറിയ മീൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് എടുത്തിട്ട് ലൈവ് ഇടും. ഓക്കെ, കാണിച്ചു തരാം. കടലിൽ ഫുള്ള് മത്തിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയില്ല. ഫുള്ള് മത്തിയാണ്. ഇതാണ് ഇപ്പോൾ ഈ ആക്ടിവിറ്റിക്ക് കാരണം. എന്തായാലും മത്തി കാരണം നമുക്ക് നിർത്തിപ്പോകാൻ തോന്നില്ല. എന്തായാലും ഞാൻ അതിൻ്റെ അടിയിൽ എന്തായാലും നല്ല മീനുണ്ട്. അപ്പോൾ ഇത് എന്തായാലും ട്രൈ ചെയ്യുന്നുണ്ട്. ലൈവ് ഓടി നിർത്തണത് ചെറുതാ. ഏകദേശം അതേ സൈസാ. അയ്യോടാ കുട്ടികളാ. അൺഹുക്കായി അൺഹുക്കായി. തിങ്ങ ഇപ്പോഴില്ലടാ, വേറെ ഇല്ല.
അവിടെ ആകെ കെട്ടി വലാണ്. ഡ്രൈവറിൽ എടുത്തിട്ടേ ചെയ്യണം. ഈ സാധനം ചെയ്യണല്ലേ. കുറച്ച് സ്പൂള് അങ്ങനെ ചെയ്തോളാം, കുഴപ്പമില്ല. അല്ലേ അസുറമ വരുന്നുണ്ട്, തകർപ്പം പ്രകടനമായിട്ട് വരുന്നുണ്ട്. എവിടെയാടാ മുതലേ? മുതലേ കാണിക്കും, മുതലേ കാണിക്കും. ഇതാണോ ചോദിച്ചത്? വിളിച്ചടാ ചുട്ടാ. അല്ല ലൈവ് ഇടാൻ ലൈവിനുള്ളത് പറ്റില്ല. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.